അതെ, ഞാനല്ല ഇവിടെ ഇരിക്കേണ്ടത്, നീയാ. ഞാൻ ഗർഭിണിയൊന്നല്ല. ഇതെല്ലാം നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുക്കിയ പദ്ധതിയാ. പണ്ട് കള്ളഗർഭം കെട്ടിയതിന് പകരം ഇപ്പൊ ഒരു ചെറിയ പണി. ഈ പത്തക തയ്യാറാക്കിയതേ നിന്റെ ഹസ്ബൻഡ് തന്നെയാ. പിന്നെ അവതരണം മാത്രമേ ഞങ്ങൾക്കുള്ളൂ കേട്ടോ. താനും ഹരിപ്രിയയും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ ഡോക്ടർ എന്നെ വിളിച്ചു വിവരം പറഞ്ഞു. അപ്പൊ തന്നെ തനിക്കൊരു സർപ്രൈസ് തരാൻ ഞങ്ങൾ എല്ലാരും കൂടി തീരുമാനിച്ചു. ഇവനെ കോൾ ചെയ്തപ്പോ തന്നെ ജ്യോതിഷരെ ഞാൻ തിരിച്ചു കോൾ ചെയ്ത് സിന്ദൂരം ചാർത്തലിന്റെ സമയവും ചോദിച്ചു. ഇന്ന് നടക്കാൻ പോകുന്നതേ നിന്റെ സിന്ദൂരം ചാർത്തല. മോളെ, എല്ലാം നല്ലതായി വരും. നീ അച്ഛന്റെ മമ്മിയുടെ കരഗ്രഹം മേടിക്ക. അപ്പോ ഇനി എല്ലാരും കൂടെ മധുരം കൊടുക്കാം. ഇരിക്കുമോളെ. അമരാവതി വീടിന് ഇന്നൊരു ഹാപ്പി ഡേ ആണ്. ഈ വീട്ടിൽ ജനിക്കുന്ന ആദ്യത്തെ കുഞ്ഞിന്റെ അമ്മയാ എന്റെ ജ്യോതിമോള്. എത്ര നാളത്തെ പ്രാർത്ഥനയാ എന്റെ ലിക്കി കണ്ണ. സോറി ജ്യോതി, കുറച്ച് ഡ്രാമ കളിച്ച് നിന്നെ വിഷമിപ്പിക്കേണ്ടി വന്നു. സോറി. ഡിക്കെ പറഞ്ഞു ഞങ്ങൾ അതുപോലെ ചെയ്തു, അത്രേ ഉള്ളൂ. സുധാകരനായരെ, സുധാകരനായരും ആശാരതേ ഭാഗ്യം ചെയ്തവരാ.
രണ്ട് മക്കളെ പേരല്ലയോ? അതെ, നിങ്ങൾ ആരും വിഷമിക്കണ്ട കേട്ടോ, ഇതിന് പിന്നാലെ നിങ്ങൾക്കും കുട്ടികളുണ്ടാവും. നിന്നെ പോലെ ഉണ്ണിക്കണ്ണനെ ഞങ്ങൾക്ക് തരണേ. എന്റെ കൃഷ്ണ ഗുരുവായൂരപ്പ. എന്തിനാ എനിക്കറിയുന്നത്? ഒറ്റ ദിവസം കൊണ്ട് എന്റെ ചങ്ക പിടഞ്ഞത് എത്രത്തോളാണെന്ന് അറിയോ കുശിനിക്കാരന്? ഡോക്ടർ വിളിച്ചപ്പോ തന്നെ ഞങ്ങളിത് പ്ലാൻ ചെയ്തോ. ഒരു തവണ നീ ഞങ്ങളെ പറ്റിച്ചില്ലേ, ഇപ്പൊ ഞങ്ങള് നിന്നെ പറ്റിച്ചു. ഹാർട്ടറ്റാക്ക് വന്ന് ഞാനങ്ങ് ചത്തുപോയിരുന്നെങ്കിലോ? അതൊരിക്കലും സംഭവിക്കില്ല. നിന്റെ ഹാർട്ട് ദാ ഞാൻ മോഷ്ടിച്ച് എന്റെ ചങ്കിനകത്ത് വെച്ചിരിക്കല്ലേ. ആണോ? പിന്നല്ലാതെ. നമ്മള് രണ്ടുപേരും അച്ഛനും അമ്മയും ആകുന്ന കാര്യം ഓർക്കുമ്പോ തന്നെ സന്തോഷം കൊണ്ട് മനസ്സ് നിറയ. എടി ബേക്കറിക്കാരി, എന്തോ നീയേ എന്റെ ഭാഗ്യം തന്നെയാ. എങ്ങനെ എങ്ങനെ എങ്ങനെ? ഒരു കുഞ്ഞിനെ ഉദരത്തിൽ 10 മാസം ചുമന്ന് വേദന മുഴുവൻ അനുഭവിച്ച് ആ കുഞ്ഞിന് ജന്മം നൽകുന്ന പെണ്ണ് തന്നെയാ ഏതൊരാണിന്റെ സൗഭാഗ്യം. അപ്പൊ കുഞ്ഞോ? കുഞ്ഞുങ്ങള് ജീവിതത്തിൽ സന്തോഷം തന്നെയാ, എന്നാലും അതിനേക്കാളൊക്കെ എത്രയോ മേലെയാ ഓരോ അമ്മമാരും. സൃഷ്ടി ദൈവത്തിന്റെ മാത്രം മാജിക്ക. ഭൂമിയിൽ ആ ദൈവം സ്ത്രീ തന്നെയാ. നിന്നേക്കാൾ വലുതായി എനിക്ക് ഈ ലോകത്തിൽ മറ്റൊന്നുമില്ല. ഇനി കാത്തിരിപ്പ നമ്മുടെ രാജകുമാരന്റെ വരവിന് വേണ്ടി. അപ്പൊ രാജകുമാരനാണെന്നങ്ങ് ഉറപ്പിച്ചോ? പിന്നല്ലാതെ, ജ്യോതിഷന്മാരൊക്കെ പ്രവചിച്ച പോലെ തന്നെ സംഭവിക്കും. നമുക്ക് ആൺകുട്ടി തന്നെ ജനിക്കും. എന്നാലും ഇന്നും എന്റെ ആദ്യത്തെ കുട്ടി നീ തന്നെയായിരിക്കും. എന്താടോ, എന്താ പ്രശ്നം? ഞാൻ പറയുന്ന കാര്യങ്ങൾ താൻ സമാധാനത്തോടെ കേൾക്കണം. എടുത്തുചാടി താൻ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. എടോ, താൻ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ കാര്യം എന്താണെന്ന് വെച്ചാ പറ. കഴിഞ്ഞ ദിവസം ആ ക്രൈംബ്രാഞ്ച് സി ഐ രാമസ്വാമി എന്നെ വിളിച്ചിരുന്നു. തനിക്കെന്താ ടെൻഷൻ ഉണ്ടോ? അവിടുത്തെ പോലീസിന് ചില വ്യക്തമായ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഡി കെ, സംഭവിച്ചതെന്താണെന്നുള്ളതിൻ്റെ ഒരു ഏകദേശ രൂപം എനിക്കുണ്ട്. പക്ഷേ സത്യം എന്താണെന്ന് താൻ തന്നെ പറയണം. സുപ്രിയയുടെ അപകടം നടന്ന് കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം പോലീസ് എന്നെ തേടി വന്നു. ചീഞ്ഞടിഞ്ഞ് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ സുപ്രിയയുടെ ബോഡി അവിടെ ഒരു ആശുപത്രിയിൽ. ഞാൻ ഒന്നേ നോക്കിയുള്ളൂ.
ഒടുവിൽ ആ ബോഡി ഞാൻ ഏറ്റുവാങ്ങി. അവിടെ തന്നെ ഒരു ശ്മശാനത്തിൽ ഞാൻ എൻ്റെ സുപ്രിയയുടെ ശവം സംസ്കരിച്ചു. ചീഞ്ഞടിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന നിലയിൽ ഒരു മാംസപിണ്ഡം മാത്രമായി എൻ്റെ സുപ്രിയ ആരും കാണരുതെന്ന് ഞാൻ വിചാരിച്ചു. അവിടെ ആരെങ്കിലും അങ്ങനെ കാണുന്ന എനിക്ക് സഹിക്കാൻ പറ്റുമായിരുന്നില്ല. അവളെക്കുറിച്ചുള്ള നല്ല ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. താനത് ചെയ്തതിൽ തെറ്റൊന്നുമില്ല, ആരായാലും അങ്ങനെയൊക്കെ തന്നെ ചെയ്യും. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. സുപ്രിയയുടെ അപകടം നടക്കുന്നതിന് 2 ദിവസം മുമ്പ് ബാംഗ്ലൂരിൽ നിന്ന് വന്ന കുറച്ച് മെഡിക്കൽ സ്റ്റുഡൻസ് അവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. അതിൽ ഒരു പെൺകുട്ടി മിസ്സിംഗ് ആയിരുന്നു, ശിവഗാമി അതായിരുന്നു അവളുടെ പേര്. അവളുടെ സുഹൃത്തുക്കൾ അവളെ ദിവസങ്ങളോളം അന്വേഷിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്നാൽ അവർക്ക് പകരം മറ്റൊരാളെ കിട്ടി, സുപ്രിയയെ. സുപ്രിയ മരിച്ചിട്ടില്ല. ഞാനിത് വിശ്വസിക്കില്ല. ഡികെ, സത്യത്തിന് നേരം മുഖം തിരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒരുപാട് നാൾ കോമയിൽ കിടന്നു സുപ്രിയ. പക്ഷേ കഴിഞ്ഞ 1 വർഷം മുമ്പ് അവൾ എണീറ്റു. 6 മാസം മുമ്പ് വരെ അവൾ ബാംഗ്ലൂരിലുണ്ടായിരുന്നു. താൻ പറഞ്ഞു വരുന്നത്? എന്റെ ബലമായ സംശയം ഇപ്പോൾ അമരാവതിയിലുള്ളത് ഹരിപ്രിയയല്ല, സുപ്രിയയെ. ഇല്ല ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അത് ഹരിപ്രിയ, സുപ്രിയല്ല, സുപ്രിയല്ല. ഓക്കെ, താൻ പറയുന്നത് ഞാൻ സമ്മതിച്ചു. ഈ അമേരിക്കയിലുള്ള ഹരിപ്രിയയുടെ നമ്പർ തൻ്റെ കയ്യിലുണ്ടോ? ഉണ്ട്. എന്നാ താൻ ആ ഹരിപ്രിയയെ ഒന്ന് വിളിക്ക്. സത്യം എന്താണെന്ന് നമുക്കറിയാലോ. വിളിക്കടോ. ഹലോ ഹലോ ദേവേട്ടാ, എത്ര നാളായി ഒന്ന് വിളിച്ചിട്ട്. ഇതാകെ സർപ്രൈസ് ആയി. എന്തുണ്ട് വിശേഷം? അവിടെ എല്ലാവർക്കും സുഖമല്ലേ? ഹരിപ്രിയ, നീ ഇപ്പൊ എവിടെയുണ്ട്? ഞാൻ അമേരിക്കയിൽ തന്നെയാ. അടുത്ത മാസം അങ്ങോട്ട് വരുന്നുണ്ട്. അന്ന് താൻ കൊണ്ടു നടക്കിയത് ശിവഗാമിയുടെ ശരീരം. അതെ, ഞാൻ നിന്നെ ഈ പരിചരിക്കുന്നതും ഇങ്ങനെ കുന്തിരിക്കും പോയിച്ച് സൂചിപ്പിക്കുന്നതൊന്നും നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല. പിന്നെ നിന്റെ വയറ്റിൽ കിടക്കുന്ന എന്റെ കുട്ടിക്ക് വേണ്ടിയാ ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. നിന്റെ കുട്ടിയാ? ആ അതെ, എന്റെ കുട്ടി തന്നെ.
എനിക്ക് ഈ കുട്ടിയുടെ മേലുള്ള അവകാശം നിഷേധിക്കാൻ നിനക്കോ ഡി കെക്കോ സാധിക്കില്ല. ഇതാ ഇപ്പൊ നന്നായി കഷ്ടപ്പെട്ട് പ്രസവിക്കാൻ പോകുന്നത് ഞാൻ, അതിന്റെ അച്ഛൻ എന്റെ ഹിറ്റ്ലർ, എന്നിട്ടും അവകാശി നീ. ആ അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ പോയാ അധികം താമസിയാതെ നിന്നെ ഇവിടുന്ന് അടിച്ചിറക്കേണ്ടി വരും. ആഹാ, അങ്ങനെ ഇറക്കി വിട്ടാലേ ഞാൻ കുഞ്ഞിനെ എടുത്തോണ്ട് എങ്ങോട്ടെങ്കിലും പോകും. അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഡി കെയുടെ ഭാര്യ തന്നെയാ ഞാൻ ഇപ്പോഴും. എന്റെ വയറ്റിൽ ജനിക്കേണ്ട കുഞ്ഞ ഇപ്പൊ നിന്റെ വയറ്റിൽ ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുഞ്ഞിന്റെ പാതി അവകാശം എനിക്ക് തന്നെയാ. ഓ അങ്ങനെ, ആ ശരി ശരി, സമ്മതിച്ചു. പാതി വേണ്ട, മുഴുവൻ അവകാശവും നീ തന്നെ എടുത്തു. എന്റെ കുഞ്ഞിന്റെ അമ്മയുടെ സ്ഥാനം തന്നെയാ നിനക്കും. നിനക്ക് കൊഞ്ചിക്കാനും കുളിപ്പിക്കാനും കുഞ്ഞോട് പിടിപ്പിക്കാനും കണ്ണെഴുതാനും പൊട്ടു തൊടാനും ഞാൻ എന്റെ മോനെ അങ്ങ് വിട്ടു തരാം. പോരെ മോനോ? പിന്നല്ലാതെ, മോൻ തന്നെ ആയിരിക്കും എനിക്ക് ഉറപ്പാ. നീ അവനെ കൊണ്ട് എന്നെ എന്ത് വിളിപ്പിക്കും? അമ്മയെന്ന് വിളിപ്പിക്കോ? അവൻ ഈ ഭൂമിയിൽ പിറക്കുന്നതിന് മുൻപേ ഞാൻ ഇല്ലാതായ നീ അവനോട് പറയണം, ഇങ്ങനൊരു അമ്മ അവനുണ്ടായിരുന്നു. അവനെ ഒരുപാട് സ്നേഹിക്കാൻ കൊതിച്ചിരുന്ന ഒരമ്മ. സുപ്രിയ, നീ എന്തിനാവശ്യമില്ലാത്തൊക്കെ പറയുന്ന? എന്റെ കുഞ്ഞ നിന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കാൻ തന്നെയാ എനിക്കും ഇഷ്ടം. ഹരിപ്രിയയുടെ വേഷം കെട്ടി ഇപ്പോഴും നീ ഇവിടെ നിൽക്കുന്നത് എന്റെ കുഞ്ഞിന്റെ മുഖം ഒന്ന് കാണാൻ വേണ്ടി തന്നെയാന്ന് എനിക്കറിയാം. ജ്യോതി, എനിക്ക് എനിക്ക് മരിക്കാൻ ഇപ്പൊ പേടിയാ, ജീവിക്കാൻ കൊതി തോന്നുന്നു. നിനക്കൊന്നും സംഭവിക്കില്ല, നിന്റെ അസുഖം കുറഞ്ഞു തുടങ്ങിയെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞില്ലേ. നീ ഇനി ഒരുപാട് കാലം ജീവിക്കും സുപ്രിയ. എന്റെയും ഡി കെയുടെയും കുഞ്ഞ് നിന്നെ അമ്മയെന്ന് വിളിക്കും. പോരെ, മതി, അത് മതി. അവന് വേണ്ടി മാത്രം ഞാൻ ജീവിക്കും. ഹരിപ്രിയയുടെ മുഖപടം അണിഞ്ഞ് എത്ര നാൾ ജീവിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഡി കെയുടെയും നിന്റെയും ജീവിതത്തിന്റെ സന്തോഷവും സ്നേഹവും കണ്ടുകണ്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ കളിചിരികൾ കേട്ട് ഈ സുപ്രി എന്തായി പറയുന്ന പരസ്പര ബന്ധമില്ലാതെ. അതെ അതെ, ഹരിപ്രിയ ഹരിപ്രിയ പറഞ്ഞത് തന്നെയാ ശരി. സുപ്രിയ, എന്തിനായിരുന്നു ഇതെല്ലാം? ഞാൻ ഹരിപ്രിയോട് സംസാരിച്ചു, അവൾ അമേരിക്കയിൽ സുഖമായിരിക്കുന്നു. എല്ലാരെയും കബളിപ്പിച്ച് നീ അവളുടെ വേഷം കിട്ടി എന്തിനാ? ഏട്ടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഷടപ്പ്, നീ ഇനി ഒന്നും പറയണ്ട. എന്തിനാ എന്നോട് ഈ ചതി ചെയ്തത്? ഇവളെനിക്ക് ആരായിരുന്നു നിനക്കറിയില്ലേ? ഇത്രയും നാൾ എന്റെ മുന്നിൽ ഉണ്ടായിരുന്നിട്ടും നിന്നെ തിരിച്ചറിയാൻ എനിക്ക് പറ്റിയില്ല. എന്നാലും എന്നെ പറ്റിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സു വന്നു? അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോ നീ എന്തുകൊണ്ടാ എന്നെ വിളിക്കാതിരുന്നത്? അത്രയും ബന്ധുവും സ്നേഹവും മാത്രമേ നമ്മൾ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ.
എന്താടാ ഈ കാണിക്കുന്നത്? അമ്മ കേട്ടില്ലേ? എന്താ ഇവിടെ ഹരിപ്രിയ അല്ല സുപ്രിയാണെന്ന്? എന്റെ ഗുരുവായൂരപ്പ, ഞാൻ എന്തായി കേൾക്കുന്നത്? മോളെ, സുപ്രിയ, ഇത്ര നാൾ നിന്നെ കാണാതെ എന്റെ മോനൊരു ഭ്രാന്തനെ പോലെ ജീവിച്ചത്. നീ എന്തിനാ എന്റെ മോനെ ഉപേക്ഷിച്ചത്?